കുമരകവുമായി ചേർന്ന് കിടക്കുന്ന തണ്ണീർമുക്കം ബണ്ടിലെ മൺചിറകളിൽ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ച് വെച്ചൂർ പഞ്ചായത്ത്. ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള ഇവിടെ പരിസ്ഥിതി സൗഹൃദ ടൂറിസം സ്പോട്ടാക്കാനാണ് തീരുമാനം. സ്ഥലം വിട്ടുകിട്ടാനായി ജലസേചന വകുപ്പിന് കത്ത് നൽകി. ബണ്ടും കായലും ചേർന്നൊരുക്കുന്ന വശ്യത സഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങിയതോടെയാണ് പഞ്ചായത്ത് തന്നെ ടൂറിസം പദ്ധതികളുമായി മുന്നിട്ടിറങ്ങിയത്. ആലപ്പുഴ കോട്ടയം ജില്ലകളെ ബന്ധിപ്പിച്ച് വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള 1.5 കിലോമീറ്റർ നീളം വരുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. കായലിന്റെ മധ്യത്തിലെ 28 ഷട്ടറുകളോടുകൂടിയ ഭാഗം പൂർത്തിയായതോടെ രൂപപ്പെട്ട മൺചിറകളാണ് സന്ദർശകരുടെ ഇഷ്ടയിടം. സ്പീഡ് ബോട്ടും ശിക്കാര വള്ളവുമായി പ്രദേശവാസികൾ കൂടി എത്തിയപ്പോൾ 100 കണക്കിന് യാത്രക്കാരാണ് ഇവിടെ സമയം ചെലവഴിക്കാൻ എത്തുന്നത്. ഇവിടെ ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി നടപ്പാക്കാനാണ് പഞ്ചായത്തിന്റെ നീക്കം. സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇറിഗേഷൻ വകുപ്പിന് കത്ത് കൊടുത്തിട്ടാണ്. അത് വിട്ടുകിട്ടുന്ന അത് കിട്ടി കഴിഞ്ഞാൽ വിച്ചറിന്റെ സമഗ്ര വികസനത്തിന് അടിസ്ഥാനപരമായ വരുമാനം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ ഉണ്ടാവും. കുടുംബശ്രീ പ്രവർത്തകരുമായി സഹകരിച്ച് പരിസ്ഥിതി സൗഹൃദ കിയോസ്കുകളും താൽക്കാലിക ബോട്ട് ജെട്ടിയും ഒരുക്കി മൺചിറ മനോഹര പൂന്തോട്ടമാക്കും. ബണ്ടിന്റെ തുടക്കത്തിൽ പഞ്ചായത്തിലുള്ള 1 ഏക്കറോളം വരുന്ന കായലോരത്ത് കുട്ടികളുടെ പാർക്കും കായിക വിനോദത്തിനുള്ള കോർട്ടും ഒരുക്കാനാണ് തീരുമാനം. സ്വകാര്യ വ്യക്തികളുമായി ചേർന്ന ബോട്ടിങ്ങിനുള്ള സൗകര്യവും ഉണ്ടാകും. വികസിപ്പിച്ചെടുത്തുന്ന ഏറ്റവും നല്ലത് ആൾക്കാർക്ക് വരുന്നവർക്ക് ഒന്ന് വിശ്രമിക്കാനും ഒന്ന് ആസ്വദിക്കാനും മറ്റുള്ളവർക്ക് കുറെ ഞങ്ങളെപ്പോലെയുള്ള കുറെ ആൾക്കാർക്ക് കുറെ ഉപജീവന മാർഗങ്ങളുമാണിത്. കുമരകവുമായി ചേർന്നുള്ള പ്രദേശമായതിനാൽ തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പഞ്ചായത്തിനും നാടിനും ഈ പദ്ധതി ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. മനോരമ ന്യൂസ്, വെച്ചൂർ.